ആരോഗ്യ മേഖലയിൽ കേരളം വികസിത രാഷ്ട്രങ്ങളെക്കാൾ ഏറെ മുന്നിലാണെന്നും അതിന്റെ മികച്ച തെളിവാണ് കോവിഡ് മഹാമാരി കാലത്ത് കാണാൻ കഴിഞ്ഞതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കേരള സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ തൃക്കടീരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് തിങ്കളാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചത്. ആധുനികവൽക്കരണത്തിന്റെ പുതിയ ഘട്ടത്തിലേക്ക് കേരളം എത്തിക്കഴിഞ്ഞെന്നും ആരോഗ്യ മേഖലയിൽ വികസിത രാഷ്ട്രങ്ങളെക്കാൾ കേരളം മുന്നിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജനപങ്കാളിത്തത്തോടെയാണ് ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതെന്നും ഇനിയും ആ പങ്കാളിത്തം ഉണ്ടാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ വന്ന മാറ്റത്തിൻ്റെ ഗുണഫലം അനുഭവിക്കാൻ കഴിഞ്ഞവരാണ് നമ്മൾ. കാരണം ലോകമാകെ കോവിഡ് വ്യാപിക്കുകയും ലോകത്തെ തന്നെ ആ മഹാമാരി വറപ്പിക്കുകയും ചെയ്തപ്പോൾ പല വികസിത രാഷ്ട്രങ്ങളും ആ മഹാമാരിക്ക് മുന്നിൽ മുട്ടുകുത്തിപ്പോയപ്പോൾ കേരളത്തിന് നല്ല തോതിൽ പിടിച്ചു നിൽക്കാൻ കഴിയും. അതിനിടയാക്കിയത് ആർദ്രം മിഷന്റെ ഭാഗമായി പ്രൈമറി തലം മുതൽ നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെൻ്റർ തലം മുതൽ മെഡിക്കൽ കോളേജ് വരെ, മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ നമ്മുടെ സർക്കാർ ആർദ്ര മിഷനിലൂടെ ഇടപെട്ട് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടായിരുന്നു. അതുകൊണ്ട് കോവിഡിൻ്റെ ഏറ്റവും മൂർദ്ധന ദിശയിൽ പോലും നമ്മുടെ ആരോഗ്യ ശേഷിയെ മറികടന്നു പോകാൻ കോവിഡിന് കഴിഞ്ഞില്ല. ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷയായി. തത്സമയം ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ വി കെ ശ്രീകണ്ഠൻ എം പി, പി മമ്മിക്കുട്ടി എം എൽ എ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ലതിക, സെക്രട്ടറി കെ സുപ്രഭ, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, പാലക്കാട് ഡി എം ഒ റീത്ത, ഡി പി എം ഡോക്ടർ റോഷ്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.